ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ആദിക്കുട്ട, നീ എവിടെയാ? അമ്മേ, ഞാൻ വീട്ടിലുണ്ട്. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, അപ്പവും വെജിറ്റബിൾ സ്റ്റൂവും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഗ്രീൻ പീസ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ അപ്പത്തിൻ്റെ മാവെല്ലാം ഇന്നലെ തന്നെ അരച്ച് വെച്ചായിരുന്നു. ഇത് നല്ലപോലെ തന്നെ പൊങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് ഞാൻ വെജിറ്റബിൾ സ്റ്റൂവിന് വേണ്ടി കുറച്ച് കാഷ്യൂനട്ട് കുതിർത്താൻ വെച്ചിരുന്നു. അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയുടെ 1-ാം പാല്, 2-ാം പാല്, ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ക്യാരറ്റും ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്കിത് എങ്ങനെയാണ് കുക്ക് ചെയ്ത് നോക്കാം. അത് തന്നെ നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ഇനി അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് 2-3 ഗ്രാമ്പും ഒരു പട്ടയും 2 ഏലക്കയും ഒരു 3-4 കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇനി നമുക്ക് ഇതിലോട്ട് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ കറിവേപ്പില. അടുത്തതായിട്ട് ഇഞ്ചി ചതച്ചത് 1 ടീസ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ്, പൊട്ടറ്റോ, പിന്നെ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിരിക്കുന്നത് അതെല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആദ്യം ഞാൻ ക്യാരറ്റ് മാത്രം ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊരു 2-3 മിനിറ്റ് ആ എണ്ണയിൽ വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിൽ തേങ്ങയുടെ 2-ാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ 2-ാം പാൽ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്ന് നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും നന്നായി തന്നെ വെന്ത് കിട്ടണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ അടുത്തായിട്ട് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊരു 5-10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും നന്നായി തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇത് നന്നായി തന്നെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ കറി ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് കാഷ്യൂനട്ട് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് നന്നായി തന്നെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. 2-ാം പാല് നല്ലപോലെ തിളച്ച് കുറച്ചൊന്ന് വറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് അപ്പവും ചുട്ടെടുത്തിട്ട് വരാം. അതിനായിട്ട് മാവെല്ലാം ഞാനിവിടെ ഒരു ചെറിയ ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ അപ്പച്ചട്ടിയെല്ലാം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുത്ത് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് അത് മാവൊന്നും ഒഴിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടാത്തത് കേട്ടോ. വീഡിയോ ഒന്നും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ അപ്പവും ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ ഇത് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ 1-ാം പാൽ ആഡ് ചെയ്ത് ഒരു 2 തള തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ വെജിറ്റബിൾ സ്റ്റൂ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ ഗീയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ തികച്ചും ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം 1 ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെയും ആകാം കേട്ടോ. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഈ റെസിപ്പി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും അടിപൊളിയാണ് ഈ അപ്പവും സ്റ്റൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്കും കൂടി തരാൻ മറക്കരുത് കേട്ടോ. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. കൂടെയുള്ള ബെല്ലൈക്കനിൽ ഓൾ എന്ന് പ്രസ് ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ അപ്പം ടേസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല പഞ്ഞി പോലത്തെ അപ്പം ഉണ്ട് നമ്മുടെ. ദാ അതിൻ്റെ കൂടെ നമ്മുടെ ഈ വെജിറ്റബിൾ സ്റ്റൂ കൂടി ആയപ്പോൾ പറയാനൊന്നുമില്ല, അത്രയും പൊളിയായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പവും സ്റ്റൂവും ഇഷ്ടമല്ലാത്ത മലയാളികൾ കുറവായിരിക്കും. നിങ്ങൾക്ക് ഏത് ബ്രേക്ക്ഫാസ്റ്റാണ് ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. താങ്ക് യു ഫോർ വാച്ചിങ്. മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നവരെ സ്റ്റേ ട്യൂൺ.